കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിലെ പ്രശസ്തനായ കവിയും ഒട്ടനവധി ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവുമാണ് വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന വയലാർ രാമവർമ്മ. അദ്ദേഹത്തിൻ്റെ അവർക്കും ഓണമുണ്ടായിരുന്നു എന്ന കവിതയാണ് ആദ്യമായി കവിതാരാമത്തിലൂടെ. രണ്ടു മൺചട്ടികൾ, കരിപറ്റിക്കീറിയ മുണ്ടുകൾ, രണ്ടു പഴങ്കലങ്ങൾ, ഇടയിലൊരമ്മയും 3 കുഞ്ഞുങ്ങളും, ഇവയാണവിടത്തെ ഉള്ളടക്കം. മലവെള്ളം പൊങ്ങിയാൽ, കായലനങ്ങിയാൽ, അല തല്ലുമാ കൊച്ചു മൺതറയിൽ പലയിടത്തും ചിതൽ കേറി മറയൊക്കെ ജീർണിച്ചു പഴകിയ കൊച്ചോല കുടിലു കണ്ടോ. പകലന്തിക്കവിടൊക്കെ ചുറ്റിയടിക്കുന്ന പതിവിലാ കോടക്കാറ്റിളകിയാലോ, കടലിലെ കോളൊന്നു പെരുകിയാലോ, ചെറ്റക്കുടിലിന്റെ കാര്യമെന്നോർത്തു നോക്കൂ. വയലിന്റെ കരയിലാ നടവഴിക്കവലയിൽ വലിയവർ കണ്ണെറിയാൻ വന്നുപോയാൽ അവൾ കിടിലം കൊള്ളാറുണ്ടൊരു നാളും. മാംസത്തിനവളൊരു വില വാങ്ങാൻ ഭാവമില്ല. മിഥുനത്തിൽ മഴ വന്ന് മാനം കറുത്തപ്പോൾ ഹൃദയം അവൾക്കും ഇരുണ്ടുപോയി. തൊഴിലില്ല, പണമില്ല, 4 പേരെങ്ങനെ കഴിയണം പട്ടിണിച്ചിട്ടകളിൽ. അവിടമൊരു മട്ടിൽ കരപറ്റിയതിനിടയ്ക്ക് അവളുടെ അരുമ മകൻ അന്തരിച്ചു. അവനൊരു ചുണയുള്ള കുട്ടിയാണ്, അച്ഛൻ്റെ അഭിനവ പ്രതിരൂപമായിരുന്നു. അവളെന്തു ചെയ്യണം? വയർ പൊത്തിക്കരയുമ്പോൾ അവളുടെ 2 പെൺ പൈതലുകൾ. ഒരു തുള്ളിച്ചോരയിൽ ഒരു കഷണം മജ്ജയിൽ ഒരുവൾക്കുമെല്ലും കരിന്തൊലിയും. തിരുവോണം വരികയായി, ചിങ്ങം പിറന്നിട്ടും ഒരു കാശവൾ കണ്ട നാൾ മറന്നു. അവളോർക്കുമക്കഥ 2-3 ആണ്ടുകൾക്കകലെയായി അന്നത്തെ തിരുവോണങ്ങൾ. വഴിവക്കിൽ നിൽക്കും അവനുടു തുണിക്കെട്ടുമായി വരുമയാൾ ഒരു ചുമടും തലയിൽ താങ്ങി. അനുപദമാഹ്ലാദ തികവിൻ്റെ ഊഞ്ഞാലിലവരാടിയാടി ഇരുന്നു പോകും. അവൾ പാടുമോണത്തിൻ നാടോടി പാട്ടുകൾ അറിയാമോ മാവേലി തമ്പുരാനെ? അഴലിൻ്റെ തീയുലയിൽ അഭിമാനം നീറ്റുമാ തൊഴിലാളിക്കതു കേട്ടാൽ കലിളകും. തിരുവോണം പോലും നിൻ തിരുവോണം, ഒരു കൂട്ടർക്കൊരു പറ പാൽ പായസമുണ്ണലല്ലേ. അരിവാളും തിരുകിക്കൊണ്ട വയലിൽ പണി ചെയ്യും ചെറുമന്മാർക്കവയിലെന്താശ്വസിക്കാം. ഇടനെഞ്ചു പൊട്ടിക്കരഞ്ഞവൾ അന്നത്തെ വെടിവെപ്പിൽ പെട്ടുപോൾ തൻ പുലയൽ. അവളന്നയാളുടെ കാൽ പിടിച്ചായിരം തവണ കരഞ്ഞു പറഞ്ഞതല്ലേ. വെടിയുണ്ടയങ്ങാൻ കൊണ്ടാലോ നിങ്ങളെ പൊടി പോലും കാണുകില്ലാരു കേൾക്കാൻ. അവളന്നു വിറകൊണ്ടവനോട് പലവട്ടമരിവാൾ ചുഴറ്റി പറഞ്ഞിദേവം. അവശൃതൻ ശവമങ്ങനെ ചത്തു ചീഞ്ഞളിയട്ടെ, അധികാരം ഞങ്ങൾ പിടിച്ചു വാങ്ങും. എന്താത്മധീരത, എന്തുണർവെന്തോജസ്, എന്തെന്തൊരുഗ്ര സമരവീര്യം. യുവകവിയായ അനൂപ് തിരുപ്പുറത്തിൻ്റെ നെയ്യാറ് എന്ന കവിതയാണ് അടുത്തതായി കവിതാരാമത്തിൽ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നെയ്യാറിനെക്കുറിച്ചുള്ള കവിത. നെയ്യാർ തീരങ്ങളിൽ ധാരാളമായി കണ്ടുവന്നിരുന്ന പാഞ്ചിച്ചെടികളെ സൂചിപ്പിച്ചുകൊണ്ട് പഴയ പല നല്ല ഓർമ്മകളും നഷ്ടപ്പെട്ടതിനെ കവിത ഓർമ്മിപ്പിക്കുന്നു. മണൽ മാഫിയയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്ന ഡാർലി മുത്തശ്ശിയെ കവിത ഓർമ്മിപ്പിക്കുന്നു. കവിതയുടെ അവസാനത്തിൽ ഇക്കഴിഞ്ഞ സമയത്തുണ്ടായ പ്രളയത്തിൻ്റെ സൂചനകളും അവതരിപ്പിക്കുന്നു.
ഇവിടെ നിൽക്കുക, മാപ്പു ചോദിക്കുക, ഈ മടിത്തട്ടിൽ കവിൾ ചേർത്തിരിക്കുക. ഇവിടെ നിൽക്കുക, മാപ്പു ചോദിക്കുക, ഈ മടിത്തട്ടിൽ കവിൾ ചേർത്തിരിക്കുക. ഇമയനക്കാതെ അകലങ്ങളിൽ നോക്കി ഇവൾ തപിക്കയാം പാദത്തിൽ മുത്തുക. ഇമയനക്കാതെ അകലങ്ങളിൽ നോക്കി ഇവൾ തപിക്കയാം പാദത്തിൽ മുത്തുക. അമ്മയാറാണെനിക്കെൻ്റെ നെയ്യാറ്, നെയ്യൊഴിച്ചെനിക്കമൃതം പകർന്നവൾ. അമ്മയാറാണെനിക്കെൻ്റെ നെയ്യാറ്, കുളിരുടുപ്പിച്ചു താരാട്ടുപാടിയോൾ. അമ്മയാറാണെനിക്കെൻ്റെ നെയ്യാറ്, നെയ്യൊഴിച്ചെനിക്കമൃതം പകർന്നവൾ. അമ്മയാറാണെനിക്കെൻ്റെ നെയ്യാറ്, കുളിരുടുപ്പിച്ചു താരാട്ടുപാടിയോൾ. പണ്ടു മുങ്ങാൻ കുഴിയിട്ട വാശികൾക്കായിരം കല്ലുരാകിക്കൊരുത്തവൾ. പണ്ടു മുങ്ങാൻ കുഴിയിട്ട വാശികൾക്കായിരം കല്ലുരാകിക്കൊരുത്തവൾ. വെള്ളിമീൻ കണ്ണിളക്കം കൊതുപ്പിച്ച് പിഞ്ചു കണ്ണിൻ ഇളക്കത്തിലാടിയോൾ. വെള്ളിമീൻ കണ്ണിളക്കം കൊതുപ്പിച്ചു പിഞ്ചു കണ്ണിൻ ഇളക്കത്തിലാടിയോൾ. പാഞ്ചിമഞ്ഞത്തിളക്കത്തിൽ നീ എത്ര നെയ്മണക്കുന്ന കഥകൾ പതപ്പിച്ചു. പാഞ്ചിമഞ്ഞത്തിളക്കത്തിൽ നീ എത്ര നെയ്മണക്കുന്ന കഥകൾ പതപ്പിച്ചു. പാഞ്ചിമുത്തുകൾ ഓർമ്മയായി എന്നിൽ നീ പാകിയിട്ടൊരാ താളങ്ങൾ ബാക്കിയായി. പാഞ്ചിമുത്തുകൾ ഓർമ്മയായി എന്നിൽ നീ പാകിയിട്ടൊരാ താളങ്ങൾ ബാക്കിയായി. പാതി ചിമ്മിയോരോർമ്മച്ചുഴിയിൽ നിന്നിത്തിരിത്തരി ഡാർലിപ്പുലമ്പലായി. പാതി ചിമ്മിയോരോർമ്മച്ചുഴിയിൽ നിന്നിത്തിരിത്തരി ഡാർലിപ്പുലമ്പലായി. ഒടുവിലത്തെ വിറചുംബനച്ചൂടും എൻ്റെ നെയ്യാറിൻ ചുണ്ടിലിറ്റിക്കണം. ഒടുവിലത്തെ വിറചുംബനച്ചൂടും എൻ്റെ നെയ്യാറിൻ ചുണ്ടിലിറ്റിക്കണം. ആർത്തിരമ്പി അതിരുകളുടച്ചെറിഞ്ഞോർത്തെടുക്കാത്ത വേഗത്തിൽ വന്നവൾ. ആർത്തിരമ്പി അതിരുകളുടച്ചെറിഞ്ഞോർത്തെടുക്കാത്ത വേഗത്തിൽ വന്നവൾ. കാരിരുമ്പുപോൽ ഞാനെന്ന ഭാവങ്ങൾ കോമരങ്ങളായി ആടിത്തിമിർക്കവേ. ആയിരം പത്തിയാഞ്ഞു ചീറ്റി കണ്ട പൊയ്മുഖങ്ങൾ ഒഴുക്കിക്കളഞ്ഞവൾ. ആയിരം പത്തിയാഞ്ഞു ചീറ്റി കണ്ട പൊയ്മുഖങ്ങൾ ഒഴുക്കിക്കളഞ്ഞവൾ. നമ്മൾ മാനുഷർ തമ്മിൽ കരം കോർത്ത് ചങ്കിലായിരം പൂക്കൾ വിരിച്ചതും. നമ്മൾ മാനുഷർ തമ്മിൽ കരം കോർത്ത് ചങ്കിലായിരം പൂക്കൾ വിരിച്ചതും. കണ്ടുണർന്നു നീ കൺകുളിർക്കെ മക്കളൊന്നു ചേർന്നു തുഴഞ്ഞ ചങ്ങാടങ്ങൾ. കണ്ടുണർന്നു നീ കൺകുളിർക്കെ മക്കളൊന്നു ചേർന്നു തുഴഞ്ഞ ചങ്ങാടങ്ങൾ. നെഞ്ചിലായിരം നെക്കുടം ചോർന്നുപോയി. നെഞ്ചിലായിരം നെക്കുടം ചോർന്നുപോയി. മക്കളെ നെയ്യമൃതൂട്ടുമമ്മ നീ. നെഞ്ചിലായിരം നെക്കുടം ചോർന്നുപോയി. മക്കളെ നെയ്യമൃതൂട്ടുമമ്മ നീ. ആറ്റൂർ രവിവർമ്മയുടെ നഗരത്തിൽ ഒരു യക്ഷൻ എന്ന കവിതയാണ് അടുത്തതായി കവിതാരാമത്തിൽ. ദാമ്പത്യത്തിൻ്റെ മഹിമയും പ്രത്യേകതകളും പ്രണയവും കലഹവുമെല്ലാം ഇഴകീറി പരിശോധിക്കുന്ന കവിതകൾ മലയാളത്തിൽ അധികമില്ല. പ്രിയജന വിരഹം കൊണ്ട് വിഷമിക്കുന്ന ഒരു യക്ഷനെ നാം ആദ്യം കാണുന്നത് കാളിദാസിൻ്റെ മേഘസന്ദേശത്തിലാണ്. നഗരത്തിൽ ഒരു യക്ഷൻ എന്ന കവിതയിൽ ആറ്റൂർ
യക്ഷനെ ആധുനിക കേരളീയ പരിസരത്ത് പുനർനിർമ്മിക്കുകയാണ്. ഭാര്യയുമായി പിരിഞ്ഞിരിക്കുന്ന അയാൾ അവളുടെ മുഗ്ധ സൗന്ദര്യത്തെ പൊലിപ്പിച്ചെടുക്കുകയാണ്. പ്രണയവും ദാമ്പത്യവും തമ്മിലുള്ള ആന്തരിക സംഘർഷങ്ങളെയാണ് കവി പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത്. മാഞ്ഞു പുതുമ വിവാഹിതയാ മുമ്പ് നീയണിയാറുള്ള ഭംഗികൾക്കൊക്കെയും വേനലിൽ ചൂടിൽ വരണ്ടു കൊടുമഞ്ഞു കാലത്ത ഭംഗി കലർന്നു നിൻ ചുണ്ടുകൾ പേനാമരിച്ചു കിടപ്പു നിൻ ട്രങ്കിൻ്റെ മൂലയിൽ കൊക്കുകൾ പൂട്ടിയിരുന്നു നാം എത്രയോ ദമ്പതി മാത്തൻ മധുവേതോ ചിത്രങ്ങൾ തൂങ്ങും തളത്തിലെ ഭിത്തിമേൽ നാമന്നു നിഷ്കർഷ പാലിച്ചെടുത്തൊരാ ഛായയും തൂങ്ങിക്കിടപ്പുണ്ടൊരുമയായി മാറ്റമുണ്ടാകയാൽ രണ്ടു നാൾ ദൂരത്തിൽ ഉള്ള തിരക്കാർന്ന പട്ടണം പൂകി ഞാൻ ഓഫീസിലൊപ്പം പണിയെടുക്കുന്നവർ ഒത്തൊരു ലോഡ്ജിൽ കഴിയുന്ന വേളയിൽ നിന്ന ഭാവത്തിൽ അനുഭവിക്കുന്നു ഞാൻ അമ്മയെ പണ്ടു പിരിഞ്ഞതിൻ വേദന വീറു പിടിച്ചവർ വാദിച്ചു വിശ്രമ വേളയിൽ വൃത്താന്ത പത്രക്കുറിപ്പുകൾ തങ്ങൾ തന്നുള്ളറയിങ്കലൊറ്റയ്ക്കിരുന്നപ്പോഴും കേഴുകയാണവരെങ്കിലും ബാല്യകാലത്തിനുതുങ്ങു കഥകളാൽ പിന്നെയും മാധുരി ചേർത്തു നീ കാപ്പിൽ ബോംബെയിൽ താമസിച്ചിടുമമ്മായതൻ വീമ്പും പകൽ വന്ന ഭിക്ഷുവിൻ ദൈന്യവും ഞാനറിയാതയൽ പക്കത്തുകാരിതൻ മാസക്കുറിയിൽ നറുക്കൊന്നു ചേർന്നതും രാവിൽ നിലാവു പറയും വരെ ചൊല്ലുമാറില്ലയോ വീട്ടുമുറ്റത്തിരുന്നു നീ മൂളാകിലപ്പോൾ പിണങ്ങിക്കിടക്കുവാൻ പോകിടാറില്ലേ പലപ്പോഴും അന്നു നീ പൂട്ടിവെച്ചുള്ള മനസ്സോടിരുന്നു ഞാൻ ഓർക്കുകയാണ് ആ ദിനങ്ങൾ തെണ്ടാകവം പോയ മധുവിധു കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കു നിന്നോടടോ പോയ മധുവിധു കാലത്തിനേക്കാളും ഇന്നു പ്രിയമുണ്ടെനിക്കു നിന്നോടടോ. വിഫല മോഹങ്ങളും കാൽപ്പനിക വിഷാദങ്ങളും സരള ശൈലിയിൽ പകർന്നു തരുന്ന കവയത്രിയാണ് സുഗതകുമാരി. അവഹേളിക്കപ്പെടുന്ന സ്ത്രീത്വത്തിനും വനനശീകരണത്തിനും അപമാന വികരണത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന സാമൂഹിക പ്രവർത്തക കൂടിയാണ് അവർ. സുഗതകുമാരി ടീച്ചറിൻ്റെ മനോഹരമായ കവിതകളിൽ ഒന്നാണ് രാത്രിമഴ. സംഗീത അധ്യാപികയായ വിദ്യാ PS അതിമനോഹരമായി ചൊല്ലിയ രാത്രിമഴയാണ് അടുത്തതായി കവിതാരാമത്തിൽ. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിൽ ഒരു നീണ്ട തേങ്ങലായി ഒഴുകി വന്നെത്തി ഈ കിളിവാതിൽ പഴുതിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരേ ശ്യാമയാം ഇരവിൻ്റെ ഖിന്നയാം പുത്രീ രാത്രിമഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മതൻ ആർത്തനാദം ഞാൻ നടുങ്ങി എൻ ചെവി പൊത്തി എൻ രോഗശയ്യയിൽ ഉരുണ്ടു തേങ്ങുമ്പൊഴി അന്ധകാരത്തിലൂടെ ആശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം
പക്ഷേ കേടുബാധിച്ച പാവം മനസ്സോ. ആരോ പറഞ്ഞോ മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കേടുബാധിച്ച പാവം മനസ്സോ. രാത്രി മഴ പണ്ടെൻ്റെ സൗഭാഗ്യ രാത്രികളിൽ എന്നെ ചിരിപ്പിച്ച കുളിർ കോരി അണിയിച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി. രാത്രി മഴ ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങളിൽ ഇരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാൻ ഉഴലവേ, ശില പോലെ ഉറയവേ ദുഃഖസാക്ഷി. രാത്രി മഴയോടു ഞാൻ പറയട്ടെ, രാത്രി മഴയോടു ഞാൻ പറയട്ടെ, നിൻ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തു വരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും. പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖി, ഞാനും ഇതുപോലെ രാത്രി മഴ പോലെ. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖി, ഞാനും ഇതുപോലെ രാത്രി മഴ പോലെ, രാത്രി മഴ പോലെ, രാത്രി മഴ പോലെ. യുവകവികളിൽ ശ്രദ്ധേയനായ അജി ദേവപുര രചിച്ച കവിതയാണ് ആവർത്തന നഷ്ടങ്ങൾ. ജീവിതത്തിൽ ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് നമുക്ക് പലപ്പോഴും അപ്രാപ്യമായി തീരുന്നു. കാരണം അത്രയ്ക്കും ഹ്രസ്വമാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിത കാലചക്രം. നഷ്ടങ്ങൾ വ്യക്തിപരമായി തീരുമ്പോൾ ആവർത്തനങ്ങളാണ് കാലചക്രത്തിൻ്റെ ഊർജം. ഇത്തരത്തിലുള്ള നഷ്ടങ്ങളും ആവർത്തനങ്ങളും പരിചിതമായ ബിംബത്തിലൂടെ അവതരിപ്പിക്കുകയാണ് കവി ഈ കവിതയിലൂടെ. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂവു കണ്ടേ ഞാൻ. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂവു കണ്ടേ ഞാൻ. വിട പറയാ വാക്കുകളും ബാക്കിയാക്കി നീ, മലമുകളിൽ മാരി പോലെ പെയ്തിറങ്ങുന്നു. ആടത്തോടയാഭരണം യാമിനിക്കു നീ, ഏകിമെല്ലെ ചക്രവാളം പൂകിടുന്നുവോ. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂവു കണ്ടേ ഞാൻ. നീ വിതച്ച ഈ പകലിൻ കുഞ്ഞു വിത്തുകൾ നാമ്പെടുത്തു നിന്റെയൊപ്പം കൈകൊരുത്തില്ലേ. നീ വിതച്ച ഈ പകലിൻ കുഞ്ഞു വിത്തുകൾ നാമ്പെടുത്തു നിന്റെയൊപ്പം കൈകൊരുത്തില്ലേ. പുലരിയിൽ നീ മോണ കാട്ടി പുഞ്ചിരിക്കിലും, ഉച്ചയിൽ നീ ഉഗ്രതാപജ്വാലയാകുന്നു. വൈകിടുമ്പോൾ ആറി നീ തണുക്കുന്നു, മുകിൽ പുടവ ചുറ്റി മെല്ലെ നീ ഒളിക്കുന്നു. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂവു കണ്ടേ ഞാൻ. നിൻ തണലിൽ നെയ്തെടുത്ത പൂങ്കിനാവുകൾ മഞ്ഞു വീണലിഞ്ഞു വർണ്ണ കോലമായില്ലേ. നിൻ തണലിൽ നെയ്തെടുത്ത പൂങ്കിനാവുകൾ മഞ്ഞു വീണലിഞ്ഞു വർണ്ണ കോലമായില്ലേ.
പുഴയിൽ വീണ വെള്ളി പോലെ നീ ചിരിച്ചില്ലേ, അന്നു കരയിൽ വീണ മീനു പോലെ ഞാൻ പിടഞ്ഞില്ലേ. പുഴയിൽ വീണ വെള്ളി പോലെ നീ ചിരിച്ചില്ലേ, അന്നു കരയിൽ വീണ മീനു പോലെ ഞാൻ പിടഞ്ഞില്ലേ. പാരിലാകെ നീ വെളിച്ചം തൂകിടുമ്പോഴും വന്നിരുട്ടിൽ തട്ടി വീണു പോകുവതെന്തേ. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂ കണ്ടേ ഞാൻ. നിന്റെ പാട്ടിൽ കൊട്ടിയാടാൻ ഞാൻ ഇറങ്ങുമ്പോൾ കാൽ ചിലങ്ക ചൂടിലെൻ്റെ കരളെരിഞ്ഞില്ലേ. നിന്റെ പാട്ടിൽ കൊട്ടിയാടാൻ ഞാൻ ഇറങ്ങുമ്പോൾ കാൽ ചിലങ്ക ചൂടിലെൻ്റെ കരളെരിഞ്ഞില്ലേ. നിൻ വളർച്ച കണ്ടു ഞാനിന്നം പരക്കുന്നു, പകൽ പിറന്നു പകൽ മറയും നിന്റെ യാത്രകൾ. നീ തിരഞ്ഞ കൂട്ടുമായി സന്ധ്യയെത്തുമ്പോൾ ആഴിയിൽ നീ ഓളമായി പോയി മറഞ്ഞുവോ. വിരഹിണിയാം സന്ധ്യ നിന്റെ ചോപ്പ് പേറുമ്പോൾ ഇരുൾ പിറന്നു ഇതൾ വിരിഞ്ഞു രാവുറയുന്നു. രാവിൽ നിന്റെ ഓർമ്മയറ്റു ഞാനുറങ്ങുമ്പോൾ കനവിൽ നിന്റെ ചിറകടികൾ പാട്ടുമൂളുന്നു. രാവിൽ നിന്റെ ഓർമ്മയറ്റു ഞാനുറങ്ങുമ്പോൾ കനവിൽ നിന്റെ ചിറകടികൾ പാട്ടുമൂളുന്നു. പുലരിയിൽ നീ പൂക്കളുമായി തിരികെ എത്തുമ്പോൾ മൂകതയിൽ സാക്ഷിയായി അവൾ മറയുന്നു. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂവു കണ്ടേ ഞാൻ. വിട പറയാ വാക്കുകളും ബാക്കിയാക്കി നീ മലമുകളിൽ മാരി പോലെ പെയ്തിറങ്ങുന്നു. പൂമരത്തിൻ ചില്ലയിലൊരു ചോപ്പു കണ്ടേ ഞാൻ, പൂത്തിരി പോൽ പൂത്തുലഞ്ഞൊരു പൂവു കണ്ടേ ഞാൻ. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം.